ഹായ് മച്ചന്മാർ, എല്ലാവർക്കും ടിപ്സ് ആൻഡ് ടാലൻസിലെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ മച്ചന്മാരെ, ഞാൻ നിങ്ങൾക്ക് മുന്നിൽ നിന്ന് വന്നിട്ടുള്ള കണ്ടൻറ്റ് എന്ന് വെച്ചാൽ എഡിറ്റിംഗ് ചെയ്യുമ്പോൾ എഫക്റ്റുകൾ എങ്ങനെ അൺലോക്ക് ചെയ്യാമെന്നാണ്. പ്രോ ആയി കിടക്കുന്നതും അത് കാശ് കൊടുത്ത് വാങ്ങാൻ പറ്റുന്നതും നമുക്ക് ഫ്രീ ആയിട്ട് എങ്ങനെ അൺലോക്ക് ചെയ്യാമെന്നാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് അടിക്കാതെ കാണുക, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യം നിങ്ങളെ ക്രോം ബ്രൗസർ ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാർ എടുക്കുക. അതിനുശേഷം UCut Pro എന്നടിക്കുക. എന്നടിച്ചതിന് ശേഷം UCut Pro APK എന്നടിക്കുക. അതിനുശേഷം UCut മോഡ് അൺലോക്ക് ആളുന്നുണ്ട്, ആ ലിങ്ക് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ചെയ്യുക. അതിനുശേഷം നിങ്ങളിവിടെ വന്നിട്ട് ഉണ്ടാവും. അതായത് 1.461.1126 Pro എന്ന് എഴുതിയിട്ടുണ്ട് അവിടെ. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഡൗൺലോഡ് ചെയ്യുക. ഇവിടെ ലോഡാകുന്നുണ്ടാവും. നിങ്ങൾക്കൊന്ന് ഒരു 5 മിനിറ്റ്സ് വേണ്ട, ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ഓപ്ഷൻ വരും. എന്നിട്ട് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, ഞാൻ ഡൗൺലോഡ് ചെയ്തതാണ്. ഓക്കെ, ഞാൻ എൻ്റെ UCut നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാനിപ്പോൾ ഒരു വീഡിയോ എടുക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ ലോഡാകുന്നത് ലെങ്ത് വീഡിയോ. അതിനുശേഷം നിങ്ങളിവിടെ എഫക്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളെല്ലാതും നോക്കൂ. എല്ലാ എഫക്റ്റും ഫുൾ അൺലോക്ക്ഡ് ആണ്. ഗൈസ് നോക്കൂ, നിങ്ങൾ ട്രിക്ക് നോക്കൂ, ഫുൾ അൺലോക്ക്ഡ് ആണ്. ഒരു എഫക്റ്റും നമുക്ക് ഇതായിട്ട് കിട്ടില്ല, ലോക്ക് ആവില്ല. പിന്നെ നിങ്ങളൊന്ന് ബാക്ക് വരികയാണെങ്കിൽ, ലോബി നിങ്ങൾ വരികയാണെങ്കിൽ UCut Pro എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. ഇതിന്മേൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ട്രിക്കാണ് നിങ്ങളിതിവിടെ കാണുന്നത്. യു ഹാവ് പർച്ചേസ്. ഓക്കെ, 300 റുപ്പീസ്, 400 റുപ്പീസ്, 1000 റുപ്പീസ് ഇതൊക്കെ നമുക്ക് ലാഭിക്കാം ഈ ഒരു ട്രിക്ക് ഉപയോഗിച്ചാൽ. ഓക്കെ, നിങ്ങൾ കാണും, യു ഹാവ് പർച്ചേസ് എന്ന് കാണിക്കുന്നത്. ഓക്കെ, ഇതാണ് ഇന്നത്തെ ട്രിക്ക് എന്ന് വെച്ചാൽ ഗൈസ്. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം. ഗുഡ് ബൈ.